അഫ്ഗാനി തന്തൂരി ചിക്കൻ ലെഗ് പീസും അതുപോലെ തന്നെ ഇറാനി സോസിലുള്ള മട്ടൺ ചോപ്സും കിട്ടുന്ന ഒരു കിടിലം സ്ഥലം ചെന്നൈയിലുണ്ട്. ചെന്നൈയിലെ മന്നടിയെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിച്ചാണ് അവിടുത്തെ ഭക്ഷണങ്ങളും സംഭവങ്ങളൊക്കെ. ഇന്ന് പോകുന്നത് വേറെ ചെറിയ കടയിലേക്കാണ്. കടന്റെ പേര് ഹാത്തിമീസ്. ചെറിയ കട എന്ന് പറഞ്ഞാൽ വെറും 3-3 ടേബിൾ മാത്രം. ഓവറായിട്ട് ഒരു കാട്ടിക്കുട്ടിലും റെസ്റ്റോറൻ്റ് ഇല്ല. വളരെ സിമ്പിൾ. ബൊഹരി കമ്മ്യൂണിറ്റി പെട്ട ആളുകളാണ് ഈ റെസ്റ്റോറൻ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മെനുവിടെ നമുക്ക് ഇറാനി, അഫ്ഗാനി അല്ലെങ്കിൽ അറേബ്യൻ എന്നൊക്കെ കാണാൻ പറ്റും. ബോൺലെസ് ടിക്ക, ചിക്കൻ ലെഗ്, ചോപ്സ് അല്ലെങ്കിൽ ഹോൾ മട്ടൺ, കബാബുകൾ, പലതരം റൈസ്, റോൾ, ഇങ്ങനെ പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ ഒരു ചിക്കൻ്റെ ഐറ്റം, ഒരു മട്ടൻ്റെ ഐറ്റം മേടിക്കും. ഞാൻ ചിലപ്പം സോസുകളും മാറ്റി മാറ്റി ട്രൈ ചെയ്യും. അപ്പം ഈ കാണുന്നത് ചിക്കൻ ലെഗ് വിത്ത് അഫ്ഗാനി സോസാണ്. അഫ്ഗാനി സോസിനെ കുറിച്ച് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം കൊച്ചിയിലെ ജെഫ് ബിരിയാണി കിട്ടുന്ന അഫ്ഗാനി ചിക്കൻ വളരെ ഫേമസുമാണ്, എല്ലാവരുടെയും പ്രിയപ്പെട്ടതുമാണ്. പക്ഷേ ഇവിടുത്തെ വ്യത്യാസം, നമ്മുടെ അഫ്ഗാനി സോസിൽ ചിക്കൻ കുക്ക് ചെയ്യുന്നതിന് പകരം ഗ്രില്ല് ചെയ്ത ചിക്കൻ്റെ മുകളിൽ അഫ്ഗാനി സോസ് ഒഴിച്ച് തീരെ ചെയ്തത്. യൂഷ്വലി ഞാൻ ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോൾ ഹോൾ ചിക്കനാണ് മേടിക്കാതെ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ചിക്കൻ ലെഗ് മാത്രമാക്കി. ഈ ഗ്രില്ല് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് തന്തൂർ ചെയ്ത ചിക്കൻ എങ്ങനെ ടെൻഡർ ആവുന്ന ഒരു ഐഡിയ ഇല്ല. ഞാൻ ഇപ്പോഴും അത്ഭുതപ്പെടുന്ന ഒരു സംഭവമാണിത്. അഫ്ഗാനി സോസ് അല്ലാതെ വേറെ ഫേമസ് സോസാണ് നമ്മുടെ ഇറാനി സോസ്. ആ ഇറാനി സോസ് ഉണ്ടാക്കിയ മട്ടൺ ചോപ്സ്, അതായത് മട്ടൻ്റെ നട്ടലിൽ കുക്ക് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇറാനി സോസ് ഒഴിച്ചിരുന്നത്. സൂപ്പർ ക്രീം ആയിട്ടുള്ള സാഫ്രോൺ ഒക്കെ ഉള്ളൊരു സോസാണ് ഇറാനി സോസ്. ഇതല്ലാതെ അറേബ്യൻ, ഷാങ്ഹായ്, തന്തൂരി എന്നൊക്കെ പറഞ്ഞ വേറെയും കുറേ സോസുകൾ ഇവിടെ ഉണ്ട്. ഇനി ഫ്ലഷിനെ കുറിച്ച് പറയാം. സൂപ്പർ ടെൻഡർ ആയിരിക്കും. സൂപ്പർ ടെൻഡർ ആയിട്ടുള്ളൊരു മട്ടണാണ് നമുക്ക് കിട്ടുക. ഞാൻ ഇതുവരെ ഇത്ര സോഫ്റ്റ് ആയ ഒരു മട്ടൺ വേറെ എവിടെ നിന്ന് കഴിച്ചിട്ടില്ല. ഇനി ചിലപ്പോൾ കഴിച്ചു എന്ന് വരാം, പക്ഷേ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല. ആവശ്യത്തിലേറെ ഫ്ലഷും നല്ല ടെൻഡർ ആയിട്ടുള്ള ഈ മീറ്റിന് ഏകദേശം 250 എങ്ങാനാണ് വില ഒരു പ്ലേറ്റിന് കേട്ടോ. ഇറാനി സോസ് ആയാലും അഫ്ഗാനി സോസ് ആയാലും ഒന്നിനൊന്ന് മെച്ചമുള്ളതാണ് സംഭവം. ഇതല്ലാതെ നമ്മൾ ഇപ്രാവശ്യം ഇവിടെ നിന്ന് മേടിച്ചത് ചിക്കൻ ലസൂനി ടിക്ക റോൾ എന്ന് പറഞ്ഞൊരു റോളാണ്. ഓരോ വിസിറ്റും നമ്മൾ ഓരോ റോളാണ് ട്രൈ ചെയ്ത്. പക്ഷേ ഇപ്രാവശ്യം മേടിച്ചത് ചിക്കൻ ലസൂനിയാണെന്നേ ഉള്ളൂ. പക്ഷേ ഇതിനുള്ള മീറ്റ് നിങ്ങൾ കാണാം. ഇത്രയും മീറ്റൊക്കെയുള്ള ഒരു റോള് നമ്മൾ അവിടെ കിട്ടാറുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഫ്ലേക്കി ആയിട്ട് പൊറോട്ടൻ്റെ ഉള്ളിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഫില്ല് ചെയ്തിരുന്നത്. ഒരുപാട് ഹൈപ്പ് കിട്ടി ആളുകൾ തള്ളിക്കയറുന്ന ഒരു റെസ്റ്റോറൻ്റ് അല്ല ഇത്. പക്ഷേ വന്നവർ പിന്നെയും പിന്നെയും ഇവിടെ വന്നിട്ടുണ്ട് അല്ലെങ്കിൽ വരാറുണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കി. നമ്മളങ്ങനെ ആ റോളും അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയിലെ മീറ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ഒരു ജീരക സോഡയൊക്കെ കുടിച്ച് നമ്മൾ സന്തോഷത്തോടെ ബില്ലൊക്കെ കൊടുത്ത് വളരെ സന്തോഷത്തോടെ തിരിച്ചു പോവാണ്. അപ്പം ട്രൈ ചെയ്യേണ്ട റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫ്രം ആ ഹരൻ.